സ്റ്റുഡൻസ് നമുക്ക് ഈ എക്സസൈസിലുള്ള മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. സെയിം എക്സസൈസ്, സെയിം ചാപ്റ്റർ. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ വായിക്കാം. റിലേഷൻ ആർ ഇൻ ദി സെറ്റ് എ ഈക്വൽ ടു ക്യാപിറ്റൽ എ ഈക്വൽ ടു 1, 2, 3, 4, 5, 6 ആസ് ആർ ഈക്വൽ ടു സെറ്റ് അപ്പ് ഓൺ ഓർഡേർഡ് പെർ എക്സ് വൈ സച്ച് ദാറ്റ് വൈ ഈസ് ഡിവിസിബിൾ ബൈ എക്സ്. വൈ ഈസ് ഡിവിസിബിൾ ബൈ എക്സ്. അപ്പൊ നമുക്ക് നോക്കാം, ക്വസ്റ്റ്യനോട്ട് പോവാം. ഇവിടെ റെഡില് ഞാൻ ക്വസ്റ്റ്യൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. എന്ന് പേര് കൊടുത്തിട്ടുണ്ട്, സെറ്റിന് പേര് കൊടുത്തിട്ടുണ്ട്. റിലേഷൻ ഡിഫൈൻ ചെയ്യുന്നത് സെറ്റ് ബിൽഡർ ഫോമിലാണ്. അപ്പൊ നമുക്ക് സെറ്റ് ബിൽഡർ ഫോം കിട്ടിയത് കാര്യമില്ല, കറസ്പോണ്ടിങ് ആയിട്ട് വി നീഡ് ദ റോസ്റ്റർ ഫോം. എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റും. റോസ്റ്റർ ഫോം കിട്ടിയാല് നമുക്ക് റിപ്ലേസിംഗ് സിമെട്രി ട്രാൻസിറ്റ് ചെയ്യാൻ പറ്റും. Here given that a equal to r equal to ഇത് തന്നെ ഒന്നും കൂടി എടുത്ത് എഴുതി. അപ്പൊ നമുക്ക് എ കിട്ടണം എന്നുണ്ടെങ്കിൽ ഓർഡർ പെയർ ആയിട്ട് വേണ്ട. അപ്പൊ ഓർഡർ പെയർ ഉണ്ടെന്നുണ്ട്, നമുക്കറിയാം ക്രോസ് പ്രോഡക്റ്റ് കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് പ്രകാരം എ ക്രോസ് എ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. എ ക്രോസ് എടുക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഓർഡർ പെയർ ആയിട്ട് കിട്ടും. അപ്പൊ എ ക്രോസ് എ എഴുതി സാധാരണ ഫസ്റ്റ് ഇയർ ചെയ്ത പോലെ ക്രോസ്ഡ് പ്രോഡക്റ്റ് കംപ്ലീറ്റും ഞാൻ എഴുതി വെച്ചു. 1, 1, 1, 2, 1, 3, 1, 4, 1, 5, 1, 6, 2, 1, 2, 2, 2, 3, 2, 4, 2, 5, 2, 6 അങ്ങനെ ലാസ്റ്റ് വരെ എഴുതി കംപ്ലീറ്റ് ചെയ്യും. സിമ്പിൾ ആണ്, പ്രത്യേകിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇനി ഇത് ഉപയോഗിച്ച് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യണം. അതായത് റിലേഷൻ ആരെങ്കിലും സെറ്റ് അപ്പ് ഓർഡർഡ് ബൈ എക്സ് വൈ സെറ്റ് വൈ ഈസ് ഡിവിസിബിൾ ബൈ എക്സ്. ഈ സെന്റൻസിന്റെ മീനിങ് എന്താണ് നോക്കാം. അതിന്റെ നൊട്ടേഷൻ ആക്കി എഴുതാം. Y is divisible by x. Y ne divide cheyunu engena x ne kondu divide cheyanam. Y is divisible by x nu parayumbo adu engena ezhudanam. Ippa ordered pair x y aanu jarikkam. Y is divisible by x nu varumbo y ne divide cheyanam engena x ne kondu. Idinte language meaning nokkam. Thettayalla sadhya varunde y is divisible by x nu varumbo y by x. ഇതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് എക്സ് എന്ന ടേം കൊണ്ട് വൈനെ ഡിവൈഡ് ചെയ്യും. ഇത് ഉപയോഗിച്ച് ഇങ്ങനെ ഡിവൈഡ് ചെയ്യും. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന എലമെന്റ്സ് ആണ് നമുക്കുണ്ട്. അതെങ്ങനെയായിരിക്കണം? ഹോൾ നമ്പർ ആയിരിക്കണം. ഡെസിമൽ വരരുത്, ഹോൾ നമ്പർ ആയിരിക്കണം. അപ്പൊ ഇവിടെ എങ്ങനെ വരും? 1 by 1, 2 by 1, 3 by 1, 4 by 1 ഇല്ല, 4 by 1, 5 by 1, 6 by 1. അതായത് ഇതിനെ കൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്യാം. അപ്പൊ 1 by 1, 2 by 1, 3 by 1, 4 by 1, 5 by 1, 6 by 1 അത് ഹോൾ നമ്പർ ആണ്. അപ്പൊ ഇതെല്ലാം എടുക്കാം, ഇതെടുക്കാം. ഇനി ഇവിടെ നോക്ക്, 2 by 1 ആകുമ്പോ 1 by 2 എടുത്തുകൂടാം. 2 by 2 എടുക്കാം. ഇത് 3 by 2 എടുത്തുകൂടാം. ഇത് 4 by 2 എടുക്കാം. ഇത് എടുത്തുകൂടാം. 6 by 2 എടുക്കാം. 1 by 3, 2 by 3 ഇത് എടുക്കാം. ഇത് എടുത്തുവിടാം. എന്റെ റീസൺ ക്ലിയർ ആയിരിക്കണം. ഇത് എടുത്തുവിടാം, ഇത് എടുത്തുവിടാം. 6 by 3 എടുക്കാം. ഇത് എടുത്തുവിടാം, ഇത് എടുത്തുവിടാം, ഇത് എടുത്തുവിടാം, ഇത് എടുക്കാം, ഇത് എടുത്തുവിടാം, ഇത് എടുക്കാൻ പാടില്ല. 1 by 5 എടുത്തുവിടാം, 2 by 5 എടുത്തുവിടാം, 3 by 5 എടുത്തുവിടാം, 4 by 5 എടുത്തുവിടാം. ഇത് എടുക്കാം, ഇത് എടുത്തുവിടാം. സോ ഇതും സെലക്ട് ഇഗ്നോർ ചെയ്യാം. ഇത് ഇഗ്നോർ ചെയ്യുക, ഇത് ഇഗ്നോർ ചെയ്യുക, ഇത് ഇഗ്നോർ ചെയ്യുക. 5 by 6 ഇഗ്നോർ ചെയ്യുക. ഇത് എടുക്കുക. അപ്പൊ എങ്ങനെ എടുത്തു എന്നുള്ള കാര്യം അറിയണം. അതായത് 2 by 1, 3 by 1 അതായത് 5 by x ഇങ്ങനെ ഓർഡേർഡ് പെയർ ആണെങ്കിൽ ഇതിന് ഇതിന്റെ ബൈ ആയിട്ട് എഴുതുക. അപ്പൊ അതിന് പെർഫെക്റ്റ് നമ്പർ ആയിരിക്കും, ഡെസിമൽ ആയിരുന്നു. അങ്ങനെ കിട്ടുന്നത് ഞാൻ ഇവിടെ ആൻസർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മള് പുതിയ റിലേഷൻ ആർ, പുതിയ റിലേഷൻ ആർ. അപ്പൊ ഇത്രയും പാർട്ട് നിന്ന് നമുക്ക് വരുന്ന സെലക്ടീവ് പാർട്ടായിട്ട് ഞാൻ ഇവിടെ ഷോർട്ട് ആയിട്ട് എഴുതി. ഇതാണ് നമ്മൾ ആൻസറിലോട്ട് പോകുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് ഇയർ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഇയർ ഇതന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടീഷൻ വെദർ ഇറ്റ് ഈസ് റിഫ്ലക്സീവ് സിമെട്രി ഓർ ട്രാൻസിറ്റി. റിഫ്ലക്സി ആണോ, സിമെട്രി ആണോ, ട്രാൻസിറ്റി ആണോ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്നത് റിഫ്ലക്സി കണ്ടാൽ തന്നെ അതിന്റെ ബേർഡ് മീനിങ് അറിയണം. എന്താണ് റിഫ്ലക്സി ഉദ്ദേശിക്കുന്നത്? റിഫ്ലക്സി എന്ന് പറയുന്നത് എന്താണ്? റിഫ്ലക്സി എന്ന് പറയുമ്പോ എന്ന് പറഞ്ഞ സെറ്റ് നോക്കാം. 1, 2, 3, 4, 5, 6
അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇമേജും എവിടെ ഉണ്ടായിരിക്കണം, ഈ റിലേഷൻ ഉണ്ടായിരിക്കണം. അത് വൺ എവിടെ ഉണ്ടെങ്കിൽ വൺ വൺ ഇവിടെ ഉണ്ടായിരിക്കണം, ഉണ്ട്. ടു ഉണ്ടെങ്കിൽ ടു ടു ഉണ്ടായിരിക്കണം, ഉണ്ട്. ത്രീ ഉണ്ടെങ്കിൽ ത്രീ ത്രീ ഉണ്ടായിരിക്കണം, ഫോർ ഉണ്ടെങ്കിൽ ഫോർ ഫോർ ഉണ്ടായിരിക്കണം, ഫൈവ് ഉണ്ടെങ്കിൽ ഫൈവ് ഫൈവ് ഉണ്ടായിരിക്കണം, സിക്സ് ഉണ്ടെങ്കിൽ സിക്സ്. അപ്പൊ എല്ലാ എലമെന്റും കറക്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഒന്ന് എല്ലാം ചെക്ക് ചെയ്യാം സാമ്പിൾ ആയിട്ട്. ഫോർ എവരി വൺ ബിലോങ്സ് ടു എ, വിച്ച് ഇംപ്ലൈസ് വൺ കോമ വൺ ബിലോങ്സ് ടു ആർ. ഇപ്പൊ ക്ലിയർ, ഇറ്റ് ഈസ് റിഫ്ലക്സീവ്. ഒന്ന് മാത്രം എഴുതാം. സിമിലർലി വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഫോർ എവറി ടു ബിലോങ്സ് ടു എ, ടു ടു ബിലോങ്സ് ടു ആർ, ഉണ്ട്. ഫോർ എവറി ത്രീ ബിലോങ്സ് ടു എ, ത്രീ ത്രീ ബിലോങ്സ് ടു ആർ. ഫോർ എവറി ഫോർ ബിലോങ്സ് ടു എ, ഫോർ ഫോർ ബിലോങ്സ് ടു ആർ. ഫോർ എവറി ഫൈവ് ബിലോങ്സ് ടു എ, ഫൈവ് ഫൈവ് ബിലോങ്സ് ടു ആർ. ഫോർ എവറി സിക്സ് ബിലോങ്സ് ടു എ, സിക്സ് സിക്സ്. എല്ലാം കറക്റ്റ് ആണ്. എല്ലാ ടേമിനും ചെക്ക് ചെയ്യണം സർ, വെരി വെരി കമ്പൽസറി. ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ മൈൻഡ് വർക്ക് ആയിട്ട് ചെയ്യാം, വെറുതെ എഴുതി സമയം കളയണ്ട വെച്ചിട്ട് പറഞ്ഞതേ ഉള്ളൂ. അടുത്ത് സിമെട്രിക്. അപ്പൊ എന്താണ് സിമെട്രിക് നോക്കാം, എന്താണ് സിമെട്രി നോക്കാം. അപ്പൊ സിമെട്രിക് എന്ന് പറയുന്നത് റിലേഷൻ തന്നെ എലമെന്റ് എടുക്കാം, കറസ്പോണ്ടിങ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുവാണെങ്കിൽ അവിടെ തന്നെ കാണണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഡൗട്ട്, ഞാൻ എല്ലാ എലമെന്റും ചെക്ക് ചെയ്യാം. വൺ വൺ എടുക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ വൺ വൺ അവിടെ ഉണ്ട്. വൺ ടു എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ എന്ത് വരും, ടു വൺ. ടു വൺ ഉണ്ട്, ടു വൺ ഉണ്ട്, ഇല്ല. അവർ സിമെട്രി കണ്ടീഷൻ ഇസ് ഫെയിലർ. ഇനി ബാക്കി നോക്കണ്ട, ബാക്കി വൺ ത്രീ ഉണ്ടെങ്കിൽ ത്രീ വൺ ഉണ്ട്, വീണ്ടും ഫെയിലായി. വൺ ഫോർ ആവുമ്പോ അപ്പൊ ടോട്ടലി ഫെയിൽ ആണ്, ഒരു എലമെന്റ് ഫെയിൽ ആണെങ്കിൽ മൊത്തം ഫെയിൽ ആണ്. അപ്പൊ ഇത് കറക്റ്റ് ആണ്. വൺ വൺ ആവുമ്പോ വൺ വൺ ഉണ്ട്. വൺ ടു എടുക്കുമ്പോഴോ, ഇഫ് വൺ ടു ബിലോങ്സ് ടു ആർ, വിച്ച് ഇംപ്ലൈസ് ടു വൺ ബിലോങ്സ് ടു ആർ ആണോ, ടു വൺ ഇല്ല. അപ്പോ അവർ സിസ്റ്റം ഈസ്, അവർ കണ്ടീഷൻ ഈസ് ഫെയിലർ, അവർ കണ്ടീഷൻ ഈസ് ഫെയിലർ. ഇവിടെ കുറച്ച് ആൾക്ക് ഡൗട്ട് വരും, ഈ വൺ വൺ എടുക്കുമ്പോൾ എങ്ങനെയാവും. അപ്പൊ ഞാൻ എഴുതി തരാം ഈ അത് അത് എഴുതാം. അത് അതിയാൾക്ക് ഡൗട്ട്, ബിലോങ്സ് ടു ആർ, ആറിലുണ്ട്. ഇത് എക്സ് വണ്ണും ഇത് എക്സ് ടു ആണും. അപ്പൊ ഇത് എടുക്കുമ്പോൾ ഇത് ഇങ്ങോട്ടും അത് അങ്ങോട്ടും, എക്സ് ടു വണ്ണാണ്, എക്സ് വൺ ബിലോങ്സ് ടു ആർ. അത് എവിടെയുണ്ട്, അത് ഇതന്നെ ആറിലുണ്ടായാൽ മതി, എടുത്തത് തന്നെ വീണ്ടും എടുക്കാം. ചില സംശയം എന്ന് പറയുന്നത് നമ്മൾ ഇത് എടുത്തു വീണ്ടും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ സെയിം എലമെന്റ് തന്നെ. അത് ആറിലുണ്ടോ, ആറിലുണ്ട്. വീണ്ടും വൺ വൺ വരില്ല, കാരണം സെറ്റിന്റെ അകത്ത് ഓർഡർ ഇട്ട് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. സോ അതുകൊണ്ടാണ് ആ ഒരു ക്രൈറ്റീരിയ അവിടെ നിങ്ങൾ അറിഞ്ഞു വെക്കാം. ഇതെല്ലാത്തിലും ടു ടു ആണെങ്കിലും ശരിയാണ്, ത്രീ ത്രീ ആണെങ്കിലും ശരിയാണ്, ഫോർ ഫോർ ആണെങ്കിൽ ശരിയാണ്, ഫൈവ് ഫൈവ് ആണെങ്കിൽ ശരിയാണ്, സിക്സ് സിക്സ് ആണെങ്കിൽ ശരിയാണ്. ഓക്കെ, ഇപ്പോൾ വി കൻ സിംപ്ലി സേ ദാറ്റ് ഇറ്റ് ഈസ് നോട്ട് സാറ്റിസ്ഫൈ ദി കണ്ടീഷൻ. It is not symmetric property. It is not satisfies the condition. Satisfies the condition. Condition symmetry. Then the conclusion എഴുതി വെക്കാം. ഒരു കൺക്ലൂഷൻ എഴുതി വെക്കാം. ഇനി തേർഡ് വൺ, സോ വെരി വെരി ഇമ്പോർട്ടൻ്റ്, ട്രാൻസിറ്റീവ് കണ്ടീഷൻ. ട്രാൻസിറ്റീവ് കണ്ടീഷൻ എന്താണെന്ന് നോക്കാം. അവിടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്, ട്രാൻസിറ്റി കണ്ടീഷൻ എന്ന് പറയുമ്പോൾ അതായത് എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പർ വേണം. ഇപ്പൊ വൺ വണ്ണിൽ അവസാനിക്കുമ്പോൾ വൺ വൺ, ഇപ്പൊ വണ്ണിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പർ ഉണ്ട് വൺ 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 ടു. അപ്പൊ എങ്ങനെ എടുക്കാം, വൺ വൺ ബിലോങ്സ് ടു ആർ, വൺ ടു ബിലോങ്സ് ടു ആർ, വിച്ച് ഇൻ പ്ലേസ് ഇതിൽ അവസാനിക്കുമ്പോൾ ഇതിൽ ആരംഭിക്കണം. ഇപ്പൊ വൺ ടു ഉണ്ടോ, ഉണ്ട്. അതായത് വൺ ടു നമ്മൾ എടുത്താലും വീണ്ടും നോക്കുമ്പോൾ അവിടെ ഉണ്ടാവണം. അപ്പൊ അത് കറക്റ്റ് ആണ്. അപ്പൊ ഈ വണ്ണിൽ അവസാനിക്കുന്ന നമ്പർ എന്തൊക്കെയുണ്ട്, ഇതെടുക്കാം, ഇത് രണ്ടും എടുക്കാം. വൺ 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 ത്രീ, അപ്പൊ വൺ ത്രീ ഉണ്ട്. വൺ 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 ഫോർ അവിടെ ഉണ്ട്. വൺ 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 ഫൈവ് അവിടെ ഉണ്ട്. വൺ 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 സിക്സ് അവിടെ ഉണ്ട്. വൺ വൺ പിന്നെയില്ല, കഴിഞ്ഞു. അപ്പൊ വൺ വൺ വെച്ച് എന്തെടുത്താലും അവിടെ തന്നെ ഉണ്ട്. ഇനി അടുത്ത് എങ്ങനെ എടുക്കാം, ടു ടു വെച്ചെടുക്കാം. ടു അവസാനിക്കും, ടു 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 ഫോർ. അപ്പൊ അത് മാത്രം ഞാൻ ഒന്ന് എഴുതാം, ടു ടു ബിലോങ്സ് ടു ആർ ആൻഡ് ടു ഫോർ ബിലോങ്സ് ടു ആർ, വിച്ച് ഇൻ പ്ലേസ് ടു ഫോർ ബിലോങ്സ് ടു ആർ, ടു ഫോർ ബിലോങ്സ് ടു ആർ, ടു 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 ഫോർ. ഇപ്പൊ ടു ഫോർ നോക്കാം, ഉണ്ട്. നമ്മൾ രണ്ട് എലമെന്റ്സ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടേക്കാം. പിന്നെ ടു ഫോർ നമ്മൾ ഇത് ഫ്രഷ് ആയിട്ട് എടുക്കാം. ഓക്കെ, ടു ഫോർ ഉണ്ട്.
അങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ വരില്ല, ശ്രദ്ധിക്കുക. അപ്പൊ ടു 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 സിക്സ് അപ്പൊ ടു സിക്സ് ഉണ്ട്, അത് കഴിഞ്ഞു. ഓക്കെ, ഇനി ത്രീ വൺ ത്രീയും ത്രീ ത്രീയും, ഇപ്പൊ വൺ ത്രീ ഉണ്ട്, വൺ ത്രീ ത്രീ സിക്സ്, വൺ സിക്സ് ഉണ്ട്, വൺ ഫോർ, അടുത്ത് ഫോർ ഫോർ, വൺ ഫോർ ഫോർ ഫോർ, വൺ ഫോർ ഉണ്ട്. അടുത്ത് ഫൈവ് ഫൈവില് എൻഡ് ചെയ്യുന്ന നമ്പർ, വൺ ഫൈവ് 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 അതുണ്ട്, വൺ സിക്സും സിക്സ് സിക്സ് ഉണ്ട്. അപ്പൊ സ്റ്റാർസിന് എഴുതുമ്പോ അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന കണ്ടീഷൻ ഇവിടെ എഴുതുമ്പോൾ ഒന്ന് മാത്രം എഴുതാം, അതായത് തെറ്റായി വരുന്ന കണ്ടീഷൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാം, അവിടെയാണ് ഇമ്പോർട്ടൻസ് പറയുന്നത്. ആ തെറ്റായ കണ്ടീഷൻ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് കൺക്ലൂഡ് ചെയ്യാം, വെറുതെ ബാക്കി ചെയ്യണ്ട, ബാക്കി മൈൻഡ് വർക്കായിട്ട് ചെയ്യാം. ഇപ്പൊ റിഫ്ലക്സ് ചെയ്യുന്ന വരുമ്പോൾ ഇതിലുള്ള എല്ലാ ഇമേജും പ്രീ ഇമേജും സെയിം ആയിരിക്കണം, വേഗം ചെക്ക് ചെയ്യാം എല്ലാം കറക്റ്റ് ആണ്. അപ്പൊ ഒരു എലമെന്റ് എഴുതിയിട്ട് കറക്റ്റ്. സിമെട്രി വരുമ്പോ വേഗം ചെക്ക് ചെയ്യാം, വൺ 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 വൺ, വൺ ടു ടു വൺ, ഇല്ല ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇറ്റ് ഡസ് നോട്ട് സാറ്റിസ്ഫൈ റിക്വയർഡ് കണ്ടീഷൻ എന്ന രീതി പറഞ്ഞു പോവാ. വെറുതെ സമയം സ്പെൻഡ് ചെയ്ത് ഒരുപാട് സമയം കളയരുത് എന്നാണ് പറയാനുള്ളത്. ട്രാൻസിറ്റീവ് റിലേഷൻ എന്ന് പറയുമ്പോൾ, ട്രാൻസിറ്റീവ് റിലേഷൻ വരുമ്പോൾ നമ്മൾ എവിടെയാണ് അവസാനിക്കുന്നത് അവിടെ നമുക്ക് ആരംഭിക്കണം, ആ നമ്പർ ആരംഭിക്കണം. അങ്ങനെയുള്ള ഇവിടെ ഒരുപാട് ട്രാൻസിറ്റീവ് റിലേഷൻ ഉണ്ട്. അപ്പോ എല്ലാം എഴുതി പോണ്ട, ഇങ്ങനെ ചെക്ക് ചെയ്യാം, വൺ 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 ടു, സോ വൺ ടു അവിടെ ഉണ്ട്, വൺ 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 ത്രീ, വൺ ത്രീ ഉണ്ട്, വൺ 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 ഫോർ, വൺ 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 ഫൈവ്, വൺ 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 സിക്സ് കഴിഞ്ഞു, ടു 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 ഫോർ, ടു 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 സിക്സ് ഉണ്ട്, ത്രീ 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 സിക്സ് ഉണ്ട്, ഫോർ വൺ ഫോർ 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 ഉണ്ട്, വൺ ഫൈവ് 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 ഉണ്ട്, വൺ സിക്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇറ്റ്സ് ക്ലിയർലി ഇറ്റ് സാറ്റിസ്ഫൈസിങ് കണ്ടീഷൻ ട്രാൻസിറ്റീവ്. അപ്പൊ റിഫ്ലക്സീവ് ആണ് സിമെട്രിക് അല്ല, ട്രാൻസിറ്റീവ് ആണ്. അപ്പൊ സിമെട്രിക് അല്ലാത്തതുകൊണ്ട് ഇറ്റ് ഇസ് നോട്ട് എ equivalent solution. So very very important question. First year പഠിച്ച അതേ കണ്ടീഷൻ വെച്ചിട്ടാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത് എന്ന കാര്യം ഞാൻ ഒരിക്കൽ കൂടിയും പറയാം. അതിന് ചെറിയൊരു വേരിയേഷൻ മാത്രമേ നമുക്ക് അവിടെ വരുന്നുള്ളൂ, അതായത് പുതിയ വേരിയേഷൻ ഒന്നുമില്ല, ഡിഫ്ലക്സീവ് സിമെട്രി മാത്രമേ നമുക്ക് അഡീഷൻ ആയിട്ട് വരുന്നുള്ളൂ, ശ്രദ്ധിക്കുക. അപ്പൊ ഈ നോട്ട് ക്ലിയർ ആയിട്ട് കുറിച്ചു വെക്കാം, ഒരുപാട് സമയം ചിന്തിക്കാൻ സമയം കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ മൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ.